കഴിഞ്ഞ മഴ പെയ്ത വെള്ളമാണ് ഈ മൊത്തം കാണുന്നത്. ഈ കാണുന്ന തോടും ഞാൻ പോകുന്നത് വഴിയാണ്. തോടും വഴിയും വെള്ളം കേട് ഒരേപോലെ നിൽക്കുക. മഴക്കാലം തുടങ്ങിയ പിന്നെ തോടും പാടമൊക്കെ നിറഞ്ഞ് എന്തായാലും വെള്ളം പൊങ്ങും ഇവിടെയൊക്കെ. ഈ കൊല്ലം തന്നെ ഇത് 4-ാമത്തെ 5-ാമത്തെ വട്ടം വെള്ളം പൊങ്ങണത്. എല്ലാ സർക്കാർ മാറി വരുമ്പോഴും ഒന്ന് പറയും ഈ റിങ്ക് ഒരു വഴി തരാം, വെള്ളമൊക്കെ ഇട്ട് മാറ്റിത്തരാമെന്ന് പറയും. വെള്ളം ഒഴുകി പോകുന്നിടത്തൊക്കെ വേസ്റ്റ് അടിഞ്ഞ് പൈപ്പ് ബ്ലോക്കാണ്. ഇതൊന്നും ആരും നോക്കത്തില്ല. പറഞ്ഞാലും ആരും തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല. റോഡ് സൈഡിലെ വണ്ടി ആയതുകൊണ്ട് ഞങ്ങൾ വണ്ടി പോകാൻ വേണ്ടി അവിടെ പാലയിട്ടത്. ഇതാണ് വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. 4 ഭാഗത്തും വെള്ളം വീടിൻ്റെ. വെള്ളം പൊങ്ങണ മുന്നത്തെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കാണിച്ചിരുന്നു ഞാൻ. പിന്നെ ഗുണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാലുകഴുകി അകത്ത് കയറാൻ പറ്റുന്ന അവസ്ഥ ഇപ്പം. ഇന്ന് മഴ പെയ്തില്ല, കാരണം കുഴപ്പമില്ല. മഴ പെയ്യാണ്ട് നിൽക്കണമെങ്കിൽ ഈ വെള്ളം വറ്റി തന്നെ പോകണം. ഒഴുകി പോകുന്ന സ്ഥലമില്ല. ഇതെൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇതാണ് വീടിൻ്റെ ഫസ്റ്റത്തെ കോലം.